നമ്മുടെ എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയോടൊപ്പം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴാണ് വിമാനത്തിൽ വെച്ച് മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ഒരുങ്ങിയതും അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി കാണിച്ചതുമൊക്കെ. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആക്രോശിച്ചുകൊണ്ട് ചാടി വീണ മൂന്ന് പേരെയും പുറകോട്ട് തള്ളി മുഖ്യമന്ത്രിയുടെ ദേഹരക്ഷ ഉറപ്പുവരുത്തിയത് ഇ പി ജയരാജൻ ആയിരുന്നു. എന്ത് തരം ആക്രമണമെന്ന് ഒരു നിമിഷം പിടികിട്ടാതെ നിന്ന ജയരാജൻ പെട്ടെന്നാണ് ഇവരെ പിടിച്ച് പുറകോട്ട് മാറ്റിയത്. പിന്നെ മുദ്രാവാക്യം വിളിയായി വിമാനത്താവളത്തിന് ബഹളമായി അവരെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതൊക്കെ പിന്നീട് നടന്ന കാര്യം. പക്ഷേ ഇ പി ജയരാജനെതിരെ വിമാനത്തിൽ വെച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിച്ചതിൻ്റെ പേരിൽ കേസെടുക്കണം എന്നാണ് നമ്മുടെ കെ സുധാകരൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും എം എൽ എമാരും ആവശ്യപ്പെടുന്നത്. ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷ എം എൽ എമാർ ആവർത്തി ചോദിച്ച ഒരു ചോദ്യമാണ്, ഇ പി ജയരാജനെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല, അദ്ദേഹത്തെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, വിമാനത്തിൽ വെച്ച് നടന്ന സംഭവത്തിൽ ആര് ബലം പ്രയോഗിച്ചാലും അത് കുറ്റമാണ്, കേസെടുക്കണം എന്നത്. ഇവിടെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇ പി ജയരാജൻ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തള്ളി മാറ്റിയത്. അതല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്ന് നമുക്ക് ആർക്കും ചിന്തിക്കാനാവില്ല. ഒരു സദുദ്ദേശത്തോടു കൂടിയാണ് ഇ പി ജയരാജൻ ഈ മൂന്ന് യുവാക്കളെയും തടയുകയും പിടിച്ചു മാറ്റുകയും യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് തള്ളി എന്നാണ് പറയുന്നത്, നെഞ്ചിൽ വിരലിൽ കൈ വെച്ച് പ്രസ് ചെയ്ത് തള്ളി എന്നാണ് പറയുന്നത്. പക്ഷേ എന്തായിരുന്നാലും മൂന്ന് പേരെയും അതേ ഒരേ സമയം കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മുഖ്യമന്ത്രിക്കൊന്നും പറ്റിയില്ല, എന്തെങ്കിലും ആക്രമണത്തിന് വേണ്ടി അവർ വന്നതാണോ എന്നൊന്നും അറിയില്ല. അവരുടെ കയ്യിൽ ആയുധങ്ങളില്ലായിരുന്നു, അതുകൊണ്ട് അവർ മുഖ്യമന്ത്രിയെ ദേഹോപദ്രവം ചെയ്യാനൊന്നും തെളിഞ്ഞതല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്നുണ്ടായ ഒരു ആക്രമണത്തിൽ സമനില തെറ്റിപ്പോയ ഇ പി ജയരാജൻ ഇവരെ തടഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇ പി ജയരാജനെ വെറുതെ വിടാൻ പാടില്ല, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, വേണമെങ്കിൽ തൂക്കിക്കൊല്ലണം എന്നിവരെയൊക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത്. അതിൻ്റെ പേരിലാണ് ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിക്ക് ചോദ്യം എഴുതി കൊടുക്കുകയും മുഖ്യമന്ത്രി അതിന് രേഖാമൂലം തന്നെ മറുപടി നൽകി. ഇ പി ജയരാജനെതിരെ കേസെടുക്കാൻ ഒരു പരാതിയും ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ജയരാജനെതിരെ കേസെടുക്കണം, ഞങ്ങളെ ഇന്ന തരത്തിൽ ആക്രമിച്ചു, ഞങ്ങളെ ദേവോദ്രവം നടത്തി, ഞങ്ങളെ മർദ്ദിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കണ്ടേ? പരാതി കൊടുക്കാതെ എങ്ങനെയാണ് ആകാശത്തുനിന്ന് പിന്നെ ഒരു പരാതി സ്വീകരിച്ച് കേസെടുക്കാനാവും? ഇതൊന്നും അറിയാത്തതുകൊണ്ടല്ല, പക്ഷേ ഒരു പ്രചരണത്തിന് വേണ്ടി ഇ പി ജയരാജനെ കേസെടുത്തില്ല എന്ന് പറയാം. മുഖ്യമന്ത്രി ഇന്ന് ചോദിച്ചതും അതാണ്, നിങ്ങൾ കേസ് തന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ കേസെടുക്കും? നിങ്ങളൊരു പരാതി ഇതാ, അപ്പോഴല്ലേ നമുക്ക് അന്വേഷിക്കാനൊക്കെ. ആ പരാതി പോലീസിന് കൊടുക്കും, പോലീസ് അന്വേഷിക്കട്ടെ. അല്ലെങ്കിൽ തന്നെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വ്യോമയാന വകുപ്പ് അന്വേഷണം നടത്തി എന്താണ് വസ്തുത എന്നുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിലൊന്നും ഇ പി ജയരാജനെ ആരും കുറ്റപ്പെടുത്തുന്നില്ല. ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് എത്തി എന്നുള്ളതാണ് വാസ്തവം. അത് ആരും ആണെങ്കിൽ പോലും ഏത് പൗരനായിരുന്നാലും ശരി, മുഖ്യമന്ത്രിയോടൊപ്പം സഞ്ചരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ജയരാജനല്ല ആരും അങ്ങനെ ചെയ്തു പോകും. ഒന്നാമത് നമുക്കറിയാം, ഒരു ചെറിയ വിമാനമാണ്, 10-20 പേർക്കോ 18 പേർക്കോ ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ വിമാനമാണ് ദിവസേനോ ഇൻഡിഗോ വിമാന കമ്പനി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചും പറത്തുന്നത്. ഈ വിമാനത്തിലായിരുന്നു മുഖ്യമന്ത്രിയും അതുപോലെ ജയരാജനും അന്ന് തിരുവനന്തപുരത്തേക്ക് വന്നത്. ഇവർ ഇങ്ങനെ ഒരു അക്രമി സംഘം അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പിന്നെ മൂന്ന് പ്രവർത്തകർ, അവർ വ്യത്യസ്ത സ്വഭാവക്കാരാണ്, അവർ അകത്ത് കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവരെ യാത്ര തടയാൻ മുഖ്യമന്ത്രി തുനിഞ്ഞില്ല. അവരും വന്നോട്ടെ എന്ന് പറഞ്ഞു. കാരണം ആർ സി സിയിലെ രോഗികളെ കാണാൻ പോകുന്നു എന്നായിരുന്നു അവർ വിമാനത്താവളത്തിൽ കൊടുത്ത ഒരു വിശദീകരണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ യാത്ര ചെയ്യാൻ അനുവദിച്ചത്.
അങ്ങനെ അവർ വിമാനത്തിൽ വരികയും വിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങാൻ നേരം സമയപ്പോഴാണ് അവരുടെ ഈ അഭ്യാസ പ്രകടനമൊക്കെ നടത്തിയത്. അപ്പോഴാണ് പെടുന്നനെ ഇത് വന്നപ്പോൾ ജയരാജൻ ചാടി വീഴുകയും അവരെ അവരെന്ത് ചെയ്യും എന്നൊന്നും ഒരു പിടിയുമില്ലായിരുന്നല്ലോ. ജയരാജൻ അറിയാമോ അവരെന്തെങ്കിലും ചെയ്യുമോ ഇല്ലേ? കരിക്കുട്ടി പ്രകടനം മാത്രമാണോ അതോ ഇനി മുസ്ലിം ചുരുട്ടിയുള്ള വേറെ എന്തെങ്കിലും പണിയാണോ ഒന്നും അറിയില്ല. പക്ഷേ ശരിക്കു പറഞ്ഞാൽ മുഖ്യമന്ത്രിയും ഓർക്കാപ്പുറത്തായിരുന്നു പ്രതിഷേധം കണ്ടത്. അതുപോലെ ജയരാജനും, ജയരാജനാണ് ഈ മൂന്ന് പേരെയും പിടിച്ചു മാറ്റുകയും പുറകോട്ട് തള്ളുകയും ചെയ്തത്. അതല്ലാതെ വിമാനത്തിൽ വെച്ച് ആക്രമണ സ്വഭാവത്തോടുകൂടി മൂന്ന് പേരെയും തകർക്കണം അല്ലെങ്കിൽ ഇടിച്ച് നിരത്തണം എന്ന് വിചാരിച്ചിട്ട് ഈ ജയരാജൻ ഒരിക്കലും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ വളരെ കൂളായി കൈകാര്യം ചെയ്ത ഇ ജയരാജനെതിരെ കേസെടുക്കുമെന്നുള്ള വാശിയിലാണ് പ്രതിപക്ഷം നിൽക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞു നിങ്ങൾ പരാതി താ, അപ്പോൾ നമ്മൾ അന്വേഷിക്കാം അല്ലെങ്കിൽ കേസെടുക്കാം, ആ കാര്യം പിന്നെ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. എന്തായിരുന്നാലും മുഖ്യമന്ത്രിയുടെ ദേഹരക്ഷയ്ക്ക് അന്ന് ജയരാജൻ ചെയ്ത സേവനം ചേർന്നൊന്നുമില്ല. അതിപ്പോൾ പാർട്ടിക്കാരനായതുകൊണ്ടോ അല്ലാത്തതുകൊണ്ടോ അല്ല എന്നുള്ളതല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യർ പെട്ടെന്ന് ഒരു പിന്നെ ഒരു ഒരു ഇതായിപ്പോവും, ഒന്ന് അറച്ചുപോവും. ആ ഒരവസ്ഥയിൽ ജയരാജൻ തക്കതായ സമയത്ത് സമയോചിതമായി ഇടപെട്ടു എന്ന് വേണം പറയേണ്ടത്. അതിന് ജയരാജനെ പഴിച്ചിട്ടും കാര്യമില്ല, ജയരാജനെ കേസെടുത്തിട്ടും കാര്യമില്ല. സുധാകരൻ ഇനിയെങ്കിലും അണികളോട് പറഞ്ഞ് അത് മനസ്സിലാക്കി കൊടുക്കുക.